ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ കുക്കിങ്ങുമായിട്ടല്ല വന്നിരിക്കുന്നത്, നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ അടുക്കളത്തോട്ടമാണ്. ഒരു ചെറിയ അടുക്കളത്തോട്ടം. ഇതൊക്കെ എൻ്റെ ഇതൊക്കെ ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് ചീരയാണ്. ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ ഞാൻ എടുത്തു കഴിഞ്ഞു, ഉപ്പേരിക്ക് വേണ്ടിയിട്ട് എടുത്തു കഴിഞ്ഞു. ഇനിയുള്ളതാണ് ഇതൊക്കെ വളർന്നിട്ടുണ്ട് കുറച്ച്, ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ കുറച്ച് ചെറുതാണ്. പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് ഒരു ചെറിയ തക്കാളി തൈകൾ വെച്ചിട്ടുണ്ട്. ഇത് ഒരു പച്ച ചീരയാണ്. നമ്മളെ നാട്ടിൽ അതിന് ഇവിടെ ഞാൻ പച്ചച്ചീരയെന്നാണ് പറയല്, എല്ലാവരും എന്താ പറയുക എനിക്കറിയില്ല. പച്ചച്ചീരയാണത്. പിന്നെ ഇതെന്തോ ഇതിൻ്റെ ഇടയിൽ വളർന്ന് വന്നിട്ടുള്ളതാണ്, കയപ്പയാണോ എന്നറിയില്ല. പിന്നെ കുറച്ച് മുളക് തൈകൾ വെച്ചിട്ടുള്ളത്, ഇത് കാന്താരി മുളക് എല്ലാം വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ആദ്യം ഞാനിത് എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് ചകിരിയും വളമൊക്കെ ഇട്ടിട്ട് ഈ ബേസിനിൽ വെച്ചിട്ട് വിത്തിട്ട് അതിന് ശേഷം പൊടിച്ച് വന്നതിന് ശേഷം മാറ്റി വെച്ചതാണ്. ഇതൊക്കെ ഈ ഗ്രോ ബാഗിലൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഇതൊക്കെ അവിടെ നിന്നുള്ള ചീരകൾ ഞാൻ മാറ്റി മാറ്റി ഇങ്ങോട്ടൊക്കെ വെച്ചതാണ്. ഈ വെണ്ട ചെറുതായിട്ട് വന്നതേ ഉള്ളൂ. ഇനിയിത് ഇതിൻ്റെ വേറത് വലുതായത് ഞാൻ മാറ്റി ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഗ്രോ ബാഗിലേക്ക് മാറ്റിയിട്ടുണ്ട്. തക്കാളിത്തൈയും കുറച്ച് വലുത് വളർന്നു വന്നിട്ടുണ്ട്. ഇത് ചെറിയ കുരുമുളക് ചെടിയാണിത്, വളർന്നു വരുന്നേ ഉള്ളൂ. ഇതും കാന്താരി മുളകാണ്. ഇത് വെണ്ട കുറച്ച് വളർന്നു വന്നിട്ടുണ്ട്, കുറച്ചിതായിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരും നിങ്ങൾക്ക് എല്ലാവർക്കും. ഇത് സാധാ പച്ചമുളക്, നീണ്ട പച്ചമുളകിൻ്റെയാണ്. ഇതൊക്കെ കാന്താരി മുളകാണ്. ഇനി ഇവിടെ നമ്മൾ ഇഞ്ചി വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഒന്നും കാണുന്നില്ല, എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഉണ്ടാവോ എന്തോ അറിയില്ല. ഇതും അതുപോലെ തന്നെ എന്തോ ഇതിൻ്റെ ഇടയിൽ പൊടിച്ചു വന്നതാണ്. അത് ഞാൻ ഇതുപോലെ ഒരു കയറ് കെട്ടിട്ട് പടരുന്നത് കൊണ്ട് കയറ് കെട്ടിക്കൊടുത്തു. അത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി തന്നെ കുറച്ച് നന്നായിട്ട് വളർന്നതായിരുന്നു, പക്ഷേ നമ്മളെ അപ്പു വന്നിട്ട് അതൊക്കെ നാശാക്കി, അതിനുള്ളിൽ തന്നെ കയറിയിട്ട് അപ്പു നാശാക്കി കഴിഞ്ഞു. അതാണ് അപ്പം, ഇതെൻ്റെ അപ്പമാണ്. അത് ഭയങ്കര വികൃതിക്കാരനാണ്. കാണാത്ത സമയത്ത് തന്നെ എൻ്റെ ചെടികളിലെല്ലാം കയറി ഇറങ്ങി. തക്കാളിത്തൈ കുറച്ച് നന്നായി വളർന്നിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ട് ഒന്ന് താങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വഴിയൊന്നും കെട്ടിയിട്ട് അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കമ്പ് വെച്ച് വെട്ടിക്കൊടുക്കണം. പിന്നെ ഇതിന് ഞാൻ വള അങ്ങനെ പ്രത്യേകിച്ച് ചെറിയ ചാണകവള ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പച്ചക്കറിൻ്റെ അതിൻ്റെ വേസ്റ്റ് അടുക്കള വേസ്റ്റുകളെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാറ്. ഇവിടെ ഞാൻ കുറച്ച് 10 മണി ചെടികളും കൂടെ വെച്ചിട്ടുണ്ട്. അത് വെറുതെ വെച്ചതാണ്, സ്റ്റൈൽ നോക്കിയിട്ട്. പിന്നെ അതിൻ്റെ ഇടയിലെല്ലാം ബാക്കിയുള്ള ഞാൻ പൊടിപ്പിച്ചിട്ടുള്ള ബാക്കിയുള്ള തക്കാളി തൈകളെല്ലാം അതിൻ്റെ ഇടയിലെല്ലാം ആക്കിയിട്ട് വളർത്തി കൊടുത്തിട്ടുണ്ട്. ഇടയിൽ ഒരു പപ്പായ ചെടി വെച്ചിട്ടുണ്ട്. ഇതൊരു പപ്പായ ചെടിയാണ്.
പിന്നെ കുറച്ച് ചീര വിത്തുകളൊക്കെ ഇവിടെ ഇട്ടതുകൊണ്ട് കുറച്ച് നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. പിന്നെ കുറച്ച് മുളകും പൊടി, തക്കാളി കുറച്ചും കൂടെ ഇവിടെയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മണ്ണ് കുറച്ച് ഹാർഡായതുകൊണ്ട് കുറച്ച് വൈക്കോല് വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ കുറച്ച് സോഫ്റ്റ് ആവുന്നു. നമ്മൾ സ്ഥലം ചെറിയതായതുകൊണ്ട് തന്നെ അവിടെ പറ്റാവുന്ന രീതിയിലെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പില വെച്ചിട്ടുണ്ട്. അതിന്റെ മേലെ അപ്പു ഇങ്ങനെ ഓടി കളിക്കുമ്പോ ഒക്കെ അതിന്റെ മേലെ അപ്പൊ അത് കൊടുത്തതാ നല്ലതായിരിക്കും. പിന്നെ ഇതിന്റെ ഇടയിൽ എന്റെ തുളസി എല്ലാം പൊടിച്ചു വരുന്നുണ്ട്, അതൊന്നും ഞാൻ എടുത്തു കളഞ്ഞിട്ടില്ല, പൊടിച്ചു വരുന്നുണ്ട്. തെമ്പ് തെമ്പ് ഞാൻ ഇതുപോലെ മുറിച്ചു കൊടുക്കും. ഇപ്പം എന്താവെന്ന് പറഞ്ഞാൽ അവിടെ വീണ്ടും ശാഖകൾ വരും, കുറച്ച് വളർന്നു വല്ല, അതിൻ്റെ ഇടയിൽ വീണ്ടും ചെറിയ ചെറിയ ഇതൊക്കെ വരുന്നുണ്ട്, കറിവേപ്പില വീണ്ടും പൊടിച്ചു വരുന്നുണ്ട്. ഇത് പണിക്കൂർക്കാണ്. നമ്മൾ ജലദോഷമൊക്കെ വരുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കില്ല, ഇതിൻ്റെ നീര് കൊടുക്കും. അതേപോലെ ആവി പിടിക്കാനില്ല, നമ്മൾ ഈ പണിക്കൂർക്കില യൂസ് ചെയ്യും. പണ്ട് പച്ചച്ചീരയാണിത്, അത് വളർന്നു വലുതാണത്, ഇതുപോലെയാണ് ഉണ്ടാവുക. ഈ പച്ചച്ചീര പോലെയാണ് ഉണ്ടാവുക. അപ്പം നമുക്ക് ഉപ്പേരി വെക്കാനുള്ള സുഖമായിരിക്കും. അതേപോലെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ കറ്റാർ വാഴയുണ്ട്, ഇതൊക്കെ പുല്ല് പിടിച്ച് കിടക്കാൻ ഇനി മാറ്റണം ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ കറ്റാർ വാഴയാണ്. അതേപോലെ അത് മുരിങ്ങ മരം, പൈനാപ്പിളിൻ്റെ മരമാണിത്, എല്ലാ പൈനാപ്പിളിൻ്റെ ചെടിയാണ് ഇതൊക്കെ. ഇതൊക്കെയാണ് ഇവിടെ ഞാൻ സ്ഥലം വെച്ച് ചെറുതായിട്ട് ഏകദേശം ചായ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഉപ്പേരിക്ക് വേണ്ടി ഞാൻ ഇതൊക്കെ മുറിച്ചെടുക്കുകയാണ്. നമ്മളിവിടെ മൂന്ന് ആൾക്കാർ ഇടും ഉപ്പേരിക്ക്. ഓരോ ദിവസം എനിക്ക് ഓരോ സാധനങ്ങളും മതിയാവും. ഒരു ദിവസം ഇതെടുത്ത് കഴിഞ്ഞാൽ പിന്നൊരു ദിവസം പച്ചച്ചീര എടുക്കും, പിന്നൊരു ദിവസം മുരിങ്ങ എടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് എൻ്റെ ഗാർഡനൊക്കെ ഉണ്ട്, ചെറിയ പൂന്തോട്ടമൊക്കെ ഉണ്ട്. അപ്പം അതൊരു ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. എൻ്റെ അടുക്കള തൊട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് പിന്നെ